ചോക്ലേറ്റ് കണ്ടിട്ട്. അപ്പൊ നമ്മളിനി ചോക്ലേറ്റോട് മുക്കിയെടുക്കാം. അതാ മുക്കട്ട. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൺകുട്ടീസ് വെള്ളോട്ട് സ്വാഗതം. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമല്ലേ. അപ്പൊ ക്രിസ്മസിന് പറ്റിയൊരു ഈസി ചോക്ലേറ്റ് ബോൾ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു വീഡിയോയിൽ ചോക്ലേറ്റ് ബോൾ ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു. ഇന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ എൻ്റെ കൂടെ എൻ്റെ അനിയനും അനിയത്തിയും ഉണ്ട്. ഇവരെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് ആദം, ദാമി. Let's get to the video. അപ്പോൾ ഇതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് എല്ലാ ക്രിസ്മസും നമ്മുടെ പാരൻസ് നമുക്ക് വേണ്ടിയല്ലേ ഇങ്ങനെ ഡെസേർട്ട്സും കേക്കും ഒക്കെ പ്രിപ്പയർ ചെയ്തിരുന്നത്. ഈ കൊല്ലം നമുക്ക് അവർക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊടുത്താലോ. നമുക്ക് അവർക്ക് ഇങ്ങനെ കുറേ കേക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മുടെ ബിസ്ക്കറ്റ് പൊടി. നിങ്ങൾ കാരോട്ട് എടുക്കുക. ഇവിടെ ഞങ്ങൾ ഡൈജസ്റ്റ് എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്, പിന്നെ കൊക്കോ പൗഡർ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. അവ നമുക്ക് ചെയ്താലോ. ആയി നമുക്ക് ബിസ്ക്കറ്റ് എടുക്കാം. ഇത് പൊടിച്ച ബിസ്ക്കറ്റാണ് കേട്ടോ. ഇനി നമുക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ 2 സ്പൂൺ കൊക്കോ പൗഡർ ആണ് ഇട്ട് വേണ്ടേ. നമുക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. മതി കൊടുക്കാം. കാപ്പിപ്പൊടി അല്ലട. ഇത് നമുക്ക് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ആമി മതി. നല്ല ഉണ്ടല്ലോ. അപ്പൊ ഇത് വെച്ച് നമുക്ക് മണിക്കുട്ടി. അപ്പൊ നമ്മളുടെ നല്ലതായിട്ട് നമ്മൾ നല്ല ഇങ്ങനെ കുഴയ്ക്കാൻ പറ്റിയ രൂപം വന്നില്ലെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഇനി ഇളക്കുവാണ്. നമുക്ക് വലുതായിട്ടോ ചെറുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഈ മിക്സ് കഴിയുന്നത് വരെ നമുക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കാം.
തന്ന ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അപ്പൊ ഒരെണ്ണം നമ്മൾ മുക്കി കഴിഞ്ഞു. ഇതാണ് നമുക്ക് അടുത്തത് മുക്കിയെടുക്കാം. ആമി അവിടുന്ന് ഇവിടുന്നൊക്കെ തോണ്ടുന്നുണ്ട്. ഞാൻ നോക്കിട്ട് നമ്മള് അങ്ങനെ എല്ലാം നമുക്ക് ഇങ്ങനെ ചോക്ലേറ്റ് കൂട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ എല്ലാ ബോൾസും ഇങ്ങനെ ചോക്ലേറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രിസ്മസ് തീമില് ഒന്ന് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് ഈ സ്പ്രിങ്കിൾസ് വെച്ചാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. റെഡും വൈറ്റും തീമാണ് നമ്മുടെ സ്പ്രിങ്കിൾസ്. അപ്പൊ നമുക്ക് ഇടാം ക്രിസ്മസ് തീമായിട്ട്. അപ്പൊ നമ്മൾ ഈ സ്റ്റിക്കിൽ ഇതെല്ലാം കുത്തി വെക്കാൻ പോവാണ്. ചോക്ലേറ്റ് പോലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ആയിട്ട് ആമിനെ അതിൽ വിളിക്കാം. ആമി അതാ മനസ്സിൽ നമുക്ക് ഓരോരുത്തർ ഞാൻ അറിയാം. ചേച്ചി ഉണ്ടാക്കിയതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, സിമ്പിൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ സെറ്റിലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊരു ഡെക്കറേഷൻ ഇട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.